நயன்தாரா நடிக்கும் ஓ டூ ஒரு செம்மையான சர்வைவல் த்ரில்லர் படம். உடனே பாருங்க ஒன்லி ஆன் டிஸ்னி பிளஸ் ஹாட் ஸ்டார் ஸ்ட்ரீமிங் நவ். இந்த ஆடியோ குடநாடு கொலை வழக்கை திசை திருப்பும் ஒரு ஆடியோ. അതില് മുന്നേ നിങ്ങക്ക് അറിയില്ല ഇയാൾ ആരാന്നുള്ളതൊന്നും നിങ്ങക്ക് അറിയില്ല ഭരണകാരാന്നൊന്നും അറിയില്ല. സംഭവം വികാരങ്ങള് അപ്പൊ നമുക്ക് കൊടിയാൻ തന്നപ്പോ ഇങ്ങനത്തെ കൊടിയുള്ള കാരണം വികാരം നമ്മളോടെ ഇപ്പൊ നാൻ ഒരുവേള ഇല്ലാമൽ പോണാൽ നിങ്ങൾ കണ്ണനിൻ പേരെ ചൊല്ലി പോലീസാർ പിടിത്താൽ തപ്പിത്തു കൊള്ളുങ്കൽ എന്ന് ചൊല്ലിയിരിക്കാർ. ஆகவே இந்த கண்ணனுக்கும் குடநாட்டு கொள்ளைக்கும் என்ன தொடர்பு? எடப்பாடி இந்த அளவுக்கு சிக்கலில் மாட்டிக்கொள்ளக்கூடிய அளவுக்கான சாட்சியங்கள் எடப்பாடிக்கு. வணக்கம். நாம் இப்பொழுது நக்கீரனில் வெளியிட்டிருக்கக்கூடிய இந்த ஆடியோ குடநாடு கொலை வழக்கை திசை திருப்பும் ஒரு ஆடியோ. குடநாடு கொலை வழக்கில் இதுவரை எடப்பாடிக்கு எதிராக சாட்சியங்கள் எதுவும் இல்லை என்று சொல்லி வருகிறார் எடப்பாடி. இதை சில போலீஸ் அதிகாரிகளும் அப்படியே சொல்லி வருகிறார்கள். ஆனால் உண்மை என்னவென்றால் எடப்பாடி ஒவ்வொரு முறையும் இந்த வழக்கை திசை திருப்புவதற்காக கோடிக்கணக்கான ரூபாய் செலவு செய்து வருகிறார். முதல் கட்டமாக இறந்து போன ஜெயலலிதாவின் டிரைவர் கனகராஜின் மனைவிக்கு கோடிக்கணக்கில் பணம் கொடுக்க முன்வந்தார். அவளுக்கு ஒரு வீடு கட்டி தருவதாகவும் கனகராஜின் சகோதரர் பழனிவேலுக்கு அவர் வேலை செய்யக்கூடிய அரசு போக்குவரத்து கழகத்தில் டிப்போ மேனேஜராக பதவி உயர்வு கொடுப்பதாகவும் வாக்குறுதி அளித்து எடப்பாடிக்கும் இந்த கொலை சம்பவத்திற்கும் எந்த தொடர்பும் இல்லை என சொல்ல முயற்சி செய்தார். இரண்டாவதாக வாளையார் மனோஜ் என்கிற குற்றவாளியை அவர்கள் வசப்படுத்தி நந்தகுமார் என்கிற வழக்கறிஞர் மூலம் அவர் சயன் என்கிற முக்கிய சாட்சி மறுவிசாரணை கூறுகிறார். அவர் பொய் சொல்கிறார் இந்த கொலை சம்பவத்திற்கும் எடப்பாடிக்கும் எந்த தொடர்பும் இல்லை என சொல்ல வைத்தார். மூன்றாவதாக கேரளாவில் இருக்கக்கூடிய இந்த கொலை வழக்கில் தொடர்புடைய குற்றவாளிகளை சந்தித்து இளங்கோவன் மூலம் சசிகலா வெளியே வந்த சில நாட்களில் எடப்பாடியின் ஆட்சியில் சென்னைக்கு அவர்களை அழைத்து வந்து அவர்களை எடப்பாடிக்கும் இந்த கொலை சம்பவத்திற்கும் எந்த தொடர்பும் இல்லை என சொல்ல வைக்க ஒரு முயற்சி நடந்தது. இந்த முயற்சி பற்றிய ஆடியோ தான் இப்பொழுது நாம் வெளியிட்டிருக்கிறோம். ஜித்தின் ஜாய் என்கிற குற்றவாளி சயனிடம் எப்படி இளங்கோவன் தரப்பு கேரளாவிற்கு வந்து அவர்களை அணுகி எப்படி எடப்பாடிக்கும் கொடநாடு கொலை வழக்கிற்கும் எந்த தொடர்பும் இல்லை என சொல்ல சொன்னார்கள் என்பதை அவர் பதிவு செய்கிறார். அந்த பதிவு இப்பொழுது உரையாடலாக உங்கள் முன் வந்து கொண்டிருக்கிறது. மலையாளத்தில் இருக்கும் இந்த உரையாடல்களுக்கு தேவைப்படும் இடங்களில் தமிழ் மொழி பெயர்ப்பும் நாங்கள் கொடுத்துள்ளோம். கொடநாடு கொலை வழக்கில் எடப்பாடி நேரடியாக சம்பந்தப்பட்டிருக்கிறார், இளங்கோவன் நேரடியாக சம்பந்தப்பட்டிருக்கிறார். இதெல்லாம் உண்மைகள். இதை முதலில் வெளிக்கொண்டு வந்த மேத்யூ சாமுவேலுக்கு எதிராக அவதூறு வழக்கை தொடர்ந்தவர் எடப்பாடி. இதை முதலில் வெளியே சொன்ன சைனை குண்டர் சட்டத்தில் ஒரு பொய் வழக்கில் மறுபடியும் சிறையில் அடைத்தார். அதற்கு பிறகு எடப்பாடி எடுத்த முயற்சிகள் என்பது ஏராளம் ஏராளம். இப்பொழுது பொதுக்குழு சமீபித்திருக்கும் இந்த வேளையில் ஒரு தொலைக்காட்சி நிறுவனம் இந்த குற்றச்சம்பவத்தை பதிவு செய்ய விரும்பியது. அந்த தொலைக்காட்சி நிறுவனத்தின் தலைமையகத்திற்கே போய் கடந்த 15 நாட்களாக அந்த தொலைக்காட்சி நிறுவனம் இந்த சம்பவத்தை பதிவு செய்ய விடாமல் எடப்பாடி தடுத்து வருகிறார். ஆகவே நாம் இந்த ஆடியோவை இப்பொழுது வெளியிடுகிறோம். அது இவரே என்ன விழிச்சிட்டு சதீஷன் விழிச்சிட்டு
അവ നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തുപ്പാസം ചോദിച്ചു പോലീസാണോ എന്ന് വെച്ചു. അവരത് ഇടക്കിടക്ക് വരിക, പോലീസല്ല ഇങ്ങനെ ഒരു ടീം നമ്മുടെ ഒരു ഫ്രണ്ടായിട്ട് ചെയ്തിട്ട് അത് കോംപ്രമൈസ് ആക്കാനായിട്ട് വരുന്നു പറഞ്ഞു. അപ്പൊ ഈ ശശികല ഇറങ്ങിയതിന്റെ ഒരു രണ്ട് മൂന്ന് ദിവസം കണ്ടത് കഴിഞ്ഞിട്ടാന്നുണ്ട് നോക്കിയെന്നറിയാം. അത് കഴിഞ്ഞിട്ട് ഇതിലൊന്ന് എറണാകുളത്ത് ഇവരതിനൊരു മുപ്പാട് ഇവരായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് സതീശനും ദീപും ഇവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എന്റെ കാറില് ഞങ്ങള് ഞാനും ദീപും സതീശനും കൂടി പോണു. അപ്പൊ സന്തോഷം ഞങ്ങള് വരാം, ജിതിനും ജംഷീർ അലിയും കാക്കനാട് വന്നു വരിക. ട്രെയിൻ വന്നിട്ട് കാക്കനാട് വന്നു. അവിടെ കുറെ നേരം കിട്ടുന്നു ആ ഗ്രൗണ്ടിന്റെ അവിടെ ഒരു ആകാശവാണിയുടെ ഒരു സംഭവം ഉണ്ട്. അവിടെ കിടന്നു കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവരൊക്കെ അവിടെ ചെന്ന് റൂമൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം സെറ്റ് ചെയ്ത മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. അപ്പോ രണ്ട് മൂന്ന് വണ്ടികളുണ്ട്, പിന്നെ കേരള വണ്ടി ഉണ്ട് ഇന്നോവ അത് കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ ഉള്ളിക്ക് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു ചെന്നു. അത് കഴിഞ്ഞിട്ട് ടർക്കയും കൈന്ന് തരട്ടും കൂറിയും കാര്യങ്ങളൊക്കെ ഉള്ള ടീമുകളൊക്കെ വന്നു. ഒരു അഞ്ചാറ് പേര് ഉണ്ട്, ഒരാളെ തലവരെ തലവരെ അത് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളെ ഒരുമിച്ച് മറ്റുള്ള ഫോട്ടോ ഉണ്ട് അവരെ. അപ്പൊ ഫോട്ടോ എടുത്തു. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളൊരു സിം എടുത്തരും, ഒരു സാധാ മൊബൈലും തരും പറഞ്ഞു. അത് നിങ്ങളുടെ വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ മാത്രം, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് ഞങ്ങള് പൈസ കാര്യങ്ങൾ നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് നിങ്ങള് ഞങ്ങള് വണ്ടി അറേഞ്ച് ചെയ്യും, ആ വണ്ടിയിൽ കയറി നിങ്ങൾ വരണം മദ്രാസിൽ നിന്നിട്ട് ഇതാണ് ഇത് പേട്ടി കൊടുക്കും പറഞ്ഞു. അപ്പൊ പേട്ടി കൊടുക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾ പറയുന്ന പോലെ അവര് പറയുന്ന പോലെ നമ്മൾ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് നടക്കില്ല, എന്നുവെച്ചാൽ ഇവരെങ്ങനെയാ പറയാ ഇത് അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട്, ഞാൻ പറഞ്ഞു നമ്മള് അതായത് ഈ കേസിനെ പറ്റി ഉണ്ടായ സംഭവങ്ങള്, ഈ കേസിൽ ഉണ്ടായ സംഭവങ്ങൾ ആര് മുഖേന എങ്ങനെ മുഖേന ആ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ, അതല്ലാണ്ട് കാശിനുണ്ടിട്ട് ആവശ്യമില്ലാത്ത ഒരാളുടെ പേരും പറയില്ല എന്ന് പറഞ്ഞു. നമുക്കറിയുന്ന കാര്യങ്ങള് അതായത് ഈ കേസിൽ നിങ്ങൾ രണ്ടാളും കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയണമെന്ന് പറഞ്ഞു. അല്ലാണ്ട് നമ്മളിപ്പോ എടപ്പാടിയിൽ പളനിസ്വാമിനെയും അല്ലെങ്കിൽ മറ്റൊരു പറഞ്ഞിട്ട് നമുക്കൊരു കാര്യമില്ല. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇവര് പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ സതീഷിനോട് ദീപിനോട് പറഞ്ഞു നിങ്ങൾ പോകുന്നവര് പൊക്കോ, അതായത് ഇവിടെ തീവണ്ടിക്ക് തന്നെ വെച്ചാലും എന്തെങ്കിലും ഒരു ഭാഗം വീട്ടിലേക്ക് കിട്ടും, തന്നാട്ടിൽ കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടിയും വരില്ല. നിങ്ങൾ പോണവര് പൊക്കോ, നമുക്ക് അതിൽ കുഴപ്പമില്ല. അത് കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാശ് എന്താന്ന് വെച്ചാൽ ചെയ്തു പറഞ്ഞു. ഞാൻ കേസായിട്ട് മുന്നോട്ട് പോവാൻ ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. എനിക്ക് അതിൽ പേടിയില്ല, നമ്മൾ ചെയ്ത് തെറ്റി എന്നിട്ടാന്ന് നമുക്ക് നല്ല മറി അറിയാം, ദൈവത്തിനറിയാം, പിന്നെ എന്നിട്ട് നമുക്ക് പേടിക്കേണ്ടി വരില്ല. ഇത് കഴിഞ്ഞ് ഇവര് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് സതീശൻ ഒരു ദിവസം മറ്റേ ഗൂരിയുടെ കേസിന് പോയിട്ട് വരുമ്പോ എന്നെ കണ്ടു സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഈ മദ്രസ പോയില്ല എന്ന് വെച്ചു. ഏയ് അതൊന്നും റെഡി ആയില്ല എന്ന് പറഞ്ഞു. പൈസ എമൗണ്ട് സെറ്റിൽ ആവാനുള്ള പരിപാടി അത് മറ്റേ ഇതില് ഇവര് തമ്മിലാണല്ലോ സംസാരിക്കില്ലേ. ഇപ്പൊ സതീശന്റെ ഒരു ഗതി ഉണ്ട് മറ്റേ ബിലീവ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ദിലീപ് അവന് മറ്റേ കുഴപ്പണത്തിന്റെയും മറ്റേ സവാല കംപ്ലീറ്റ് ഡീലിംഗ് ഉള്ളതാണ്. പക്ഷേ എനിക്കൊന്നും അറിയില്ലല്ലോ ഇയാൾ ആരാന്ന്, നിങ്ങക്ക് അറിയില്ലല്ലോ. ഏത് വന്ന ആൾക്കാരില് ഇപ്പൊ നിങ്ങക്ക് അറിയില്ല, അതില് മുന്നേ നിങ്ങക്ക് അറിയില്ലല്ലോ ഇയാൾ ആരാന്നുള്ളതൊന്നും നിങ്ങക്ക് അറിയില്ല, വരണതാരാന്നൊന്നും അറിയില്ല. നമ്മളാകൂടി ഇത് മറ്റേ പേപ്പറിലൊക്കെ ജയലളിതരും ശശികലരൊക്കെ ഹോട്ടലിന് നമ്മൾ കണ്ടിരുന്നു ആകൂടി. പിന്നെ ഇവരൊന്നും നമ്മളങ്ങനെ അറിയുന്നില്ല. ദീപും സതീശനും നിങ്ങളോട് ശശികലര ആൾക്കാരെന്ന് പറഞ്ഞതല്ലാണ്ട് ഏയ് അവരതൊന്നും പറഞ്ഞില്ല. ഞങ്ങളിത് കാര്യങ്ങൾ ചെയ്യാം അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ അവർ പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളൊന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു കേസിന്റെ കാര്യങ്ങൾ അപ്പൊ ചോദിച്ചു ഏതൊക്കെ വക്കീല് മരുന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ വക്കീല് മുമ്പ് ശിവകുമാറായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ശിവകുമാർ എന്റെ പൈസയുടെ കേസൊക്കെ ഉണ്ടായിട്ട് ഇതുണ്ടായി. അത് കഴിഞ്ഞിട്ട് ആനന്ദ് എന്ന് പറഞ്ഞ ഒരു എക്സ് വിപി എന്ന് പറഞ്ഞ ഇത് കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് പിന്നെ ആള് ഏത പാർട്ടി അതൊന്നും നമ്മൾ അന്വേഷിക്കുന്നത് നമ്മൾ ക്രിമിനൽ ലോയർ വെക്കുന്നു.
നമ്മളിപ്പോ നമ്മുടെ കേസ് തന്നെ അവിടെ ഊട്ടിയില് നമ്മൾ അന്വേഷിക്കുമ്പോഴും ജയിലിലിരുന്ന് അന്വേഷിക്കുമ്പോഴും ആനന്ദ് നല്ല കുഴപ്പമില്ലാത്ത വെച്ചിലും അപ്പൊ ആനന്ദിച്ചു കിട്ടുന്നു. അതില് ആനന്ദ് വെച്ചപ്പോ ആനന്ദിന്റെ രണ്ട് പേരുണ്ട്, ഒരു മറ്റേ അയാളെ പേര് ഞാൻ പറഞ്ഞു കൂടുതലുള്ള മലയാള അറിയണത്, അവര് രണ്ടുപേരെയാണ് ഇതാക്കി തന്നെ പറഞ്ഞപ്പോ അവര് എഴുതിയെടുത്തു ഇത് കാര്യങ്ങളൊക്കെ ചെയ്തു ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, രണ്ടു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വരാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട് പറഞ്ഞു ഈ പരിപാടിക്ക് ഞാൻ ചോദിക്കാം, വേറെ ഒന്നും ഉണ്ടല്ല നമുക്ക് അതിന്റെ കാര്യമില്ല. അപ്പൊ പിന്നെ ദിലീപ് എന്ന് പറഞ്ഞ ആളെ വ്യക്തിയെ ഞാൻ അമ്മന് കാണുന്നു, അയാളോടും പറഞ്ഞു അവരെ കൂടെ ഫുള്ള് ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും മീഡിയക്കാരോട് എത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വന്നിട്ട് സതീശനും പറഞ്ഞു, സതീശൻ അവരെ പേര് പറഞ്ഞിട്ടുണ്ടാവില്ല ദിലീപിന്റെ, പക്ഷെ ദിലീപിന്റെ പേര് ഞാൻ സതീശനോട് ചോദിച്ചിട്ട് പറഞ്ഞു അന്നാരെ കൂടെ വന്ന ഇത് കാര്യങ്ങളാണ് മലയാളം സംസാരിക്കേണ്ട ഇത് കാര്യങ്ങളൊക്കെ. അപ്പൊ അതില് ചെറിയൊരു മുഖച്ചായിട്ട് തോന്നിയുള്ള ഇത് ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു, ഇതാണോന്ന് ശനിശ് എനിക്ക് പറഞ്ഞു. നമ്മളൊരു മാക്സിമം ഒരു 10 മിനിറ്റ് എങ്ങനെയാണ് നമ്മള് സംസാരിക്കുന്നു അവരുടെ അടുത്ത്, നമ്മൾ അതിന്റെ റൂമിന്റെ ഉള്ളിൽ പോയിട്ട് കുറച്ചായിരുന്നു ഒരു അരമണിക്കൂർ നേരമായിരുന്നു. പിന്നെ ഇവരൊക്കെ വന്നു, പിന്നെ ടർക്കിയും തോർത്തും കൊണ്ടൊക്കെ ഇട്ടിട്ട് കുറച്ചുണ്ടല്ലോ അങ്ങനത്തെ ടർക്കി സാധനങ്ങളൊക്കെ ഇട്ടിട്ടു അങ്ങനത്തെ ഒരു സംഭവം ഈ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് കൊടിയാണ് തന്നപ്പോ ഇങ്ങനത്തെ കൊടിയുള്ള കാരണം ഈ കാര്യം നമ്മുടെ അവിടെ ഇപ്പൊ ബി ജെ പിയിലെയും കോൺഗ്രസിന്റെയും അങ്ങനത്തെ കൊടി അതിന് വേറെ ഇതൊന്നും ഇല്ലല്ലോ. അതങ്ങനത്തെ സമയമുള്ളത്. അപ്പൊ നമുക്ക് ഇത് കണ്ടു ഇത് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ മീഡിയക്കാരി കേട്ടപ്പോ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് നമുക്ക് അതിൽ കഴിയുന്ന രസമില്ല ചോദിച്ചു നമ്മളോട് ഇത് കാര്യങ്ങൾ അവരെ കംപ്ലീറ്റ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് അവര് വന്നു. പക്ഷെ നിങ്ങള് പോണേലും മുന്നേ ഇവൻ രണ്ട് പ്രാവശ്യം ഇവൻ മീറ്റ് ചെയ്തിട്ടില്ല അവരെ പോയിട്ട് ഇത് ദീപു സതീശനും. അത് ഇവര് മാവനും മോനും ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യും, ഇത് എല്ലാരും കൂടി വേണം പറഞ്ഞ വരണ്ട, അല്ലെങ്കിൽ ഇവര് രണ്ടാളെ തന്നെ നിന്നിട്ട് അവര് സെറ്റിൽമെന്റ് ആക്കി കാശ് പിടിക്കണം. കാശ് പിടിച്ചിതിനും പിന്നെ ജംഷീറും പിന്നെ മറ്റേ വേറൊരും മറത്തൊലയല്ലേ അമ്പലം പൊളിച്ച് കേസിലിട്ടേ അവരുടെ കൂടെ 24 മണിക്കൂർ കോടതിയിൽ കയറാറില്ലേ, അവര് കൂടി എറണാകുളത്തേക്ക് ട്രെയിൻ വന്നിട്ട് അവിടെ നിന്ന് ബസ്സിന് കയറി വന്നു. ഇത് വേറെ കാര്യം കൂടെ ഇത് ഇനി പുറത്തിറങ്ങുമ്പോ ദിലീപ് ടീമൊക്കെ അന്റെ അടുത്ത് വരാൻ വേണ്ടി ഓ അതൊക്കെ പറഞ്ഞ നീ എന്റെ അപ്പുറത്തെ പണികളൊക്കെ ചെയ്യാടാ. ഇത് വന്നിട്ടിപ്പോ നീ വന്നിട്ട് നോണിയൊന്നല്ലല്ലോ എന്റെ വില പറഞ്ഞത്, നീ പറഞ്ഞ കാര്യങ്ങൾ സത്യം അവന്മാര് എന്ത് ചെയ്യണം അതിന്റെ അപ്പുറം നമുക്ക് ഇവിടെ വന്നിട്ട് ഇപ്പൊ നമ്മളിപ്പോ വന്നിട്ട് ഒരു ഭരണകക്ഷിയുടെ ആളോ അല്ല പ്രതിപക്ഷത്തിന്റെ ആളല്ലോ ഒന്നല്ല, നമ്മള് നോർമലായിട്ട് നമ്മുടെ ഒരു വക്കീലിന് ആനന്ദല്ല അങ്ങനെ നമ്മുടെ മേലെ വിശ്വാസവും സ്നേഹവും ഉണ്ട് ഞാൻ വന്നിട്ട് നടക്കുന്ന കാര്യങ്ങൾ ആള് പോലീസിലും അല്ലെങ്കിൽ ബാക്കിയുള്ളവരോട് അവര് പറയുമല്ലോ എന്നെ പറഞ്ഞ അതിന് നമുക്ക് വേണ്ടി ഈ സംഭവത്തിന് പുറത്തു കൊണ്ടുപോയി ആനന്ദന്നെ ഇപ്പൊ പോലീസ് വക്കീലായതുകൊണ്ട് അയാൾ പോലീസായിട്ട് സംസാരിക്കും, DYSP അല്ലെങ്കിൽ SP ഒക്കെ പോയിട്ട് അയാള് സംസാരിക്കും, അല്ലെങ്കിൽ അവരുടെയൊക്കെ നമ്പർ അയാളിലുണ്ടാവും, അയാള് പറയും ഇന്ന സംഭവം നടന്നിട്ട് അവൻ എന്നാണ് നമുക്ക് സഹായിച്ചിട്ട് ഇപ്പൊ ഈ ബിജിൻ കുട്ടി കാരണം നമുക്ക് കിട്ടിയത്. ഈ 2017 തൊട്ടിട്ട് നമുക്ക് സംസാരിക്കാൻ വരെ സംഭവം പറ്റിയിട്ടുണ്ടായില്ല നമ്മുടെ കാര്യങ്ങൾ, പോലീസിന്റെ അടുത്ത് പറയുകയും അവര് സമ്മതിക്കണല്ലേ, ഇപ്പോഴും മൊഴി കൊടുക്കുമ്പോഴും അവര് സമ്മതിക്കണല്ലേ അവരുടെ കാര്യങ്ങള്. അത് ഞാനത് മറ്റേ ആനന്ദണ്ണനോട് പറഞ്ഞിരുന്നു ഇന്നപോലെ ബിജിൻ കുട്ടിയും പറഞ്ഞോട് പിന്നെ മറ്റേ മനോജും പറഞ്ഞു, മനോജ് പറയുന്നത് പോലെ മനോജ് പറഞ്ഞത് പോലെ നമ്മൾ ഇപ്പൊ വിശ്വസിക്കില്ല, എന്നാലും അവനും പറഞ്ഞു പോലീസിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അല്ലാന്ന് ഞാനൊരു കാര്യമുണ്ട്, ഞാൻ ചെന്ന ഈ പുതിയ അന്വേഷണത്തിന് വീട്ടിൽ ചെന്ന SP പടകര SP ഓഫീസിലേക്ക് ചെന്നപ്പോ എന്നോട് മനോസ്വാമിയും സന്തോഷ്വാമിയും അവരിക്കുന്നുണ്ടായിരുന്നു, അവര് കുളിക്കാണ്ട് ഭയങ്കര ക്ഷീണമായിട്ട്. അപ്പൊ ഞാൻ എന്തെന്ന് വെച്ചു ഇത് കാര്യം ഇത് നമ്മള് കറക്റ്റായിട്ട് ഞാൻ ഉണ്ടായ സംഭവം അതായത് എന്റെ വീട്ടിൽ നിന്നിട്ട് ഇവര് കൊണ്ടുപോയതും എന്നാ കഴിഞ്ഞു വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ജയിലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സംഭവം അറിഞ്ഞു
അത് ഞാൻ അതിന്റെ ഈ ഇവന്മാര് പറയാണ്ട് കൊണ്ടുവന്നതൊക്കെ ഞാൻ അത് ചോദിച്ചപ്പോ ഞാനല്ല അവരടുത്തും പറഞ്ഞിട്ടുണ്ട്, ബിജിൻ കുട്ടി അത് അറിഞ്ഞിട്ട് വന്നതല്ല, അവന്മാരെയൊക്കെ വന്നിട്ട് ഈ മേലുള്ള അവന്മാര് പറ്റിച്ചു കൊണ്ടുവന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് എനിക്ക് വന്നിട്ട് ഇപ്പൊ ഞാൻ ആഗ്രഹത്തിന് എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ആനന്ദനെ ഞാനിപ്പോ ഇത് ഈ സംഭവം വന്നതിന് ശേഷം ഞാൻ ആൾക്കാർ നേരിട്ട് പോയി കണ്ടിട്ട് പറയും ഇന്ന പല സംഭവങ്ങൾ, അല്ലെങ്കിൽ ഇത് വരണേലും മുന്നത്തെ ദിവസം പോയിട്ട് കണ്ടിട്ട് പറയും ഇന്ന പോലെ ഇതിന്റെ പിന്നിൽ കളിച്ച ആൾക്കാർ ആരാന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. ഇന്ന പോലെ സതീശൻ ദീപുണ് ഇതിന്റെ മെയിൻ കന്നികള്, പിന്നെ ജിതിനും വന്നിട്ട് ഇതിനെ പറ്റി കുറെ കാര്യങ്ങളൊക്കെ അറിയാം, അവനൊന്നും പുറത്ത് പറയാണ്ടത്. എന്നിട്ട് അവൻ ചിക്കിച്ച ഞാൻ ചേട്ടാ ഞാൻ ഒരു വേറെ കാര്യം കൂടി ഇവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നമ്മള് നാലുപേര് ഉള്ളിലെടുക്കുമ്പോ ഇവര് കഴിഞ്ഞിട്ട് ഇവര് മറ്റേ ഹൈക്കോടതി വക്കീലിനെ ചാൻസിൽ എടുത്തിട്ട് വന്നിട്ടുള്ള സംഭവം ഉണ്ടായിക്കോ? അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു നിങ്ങൾ പെറ്റീഷൻ കൊടുത്ത കേസ് വെച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് പെറ്റീഷൻ കൊടുത്തു നോക്കി. അപ്പൊ അവരടുത്തേക്ക് കോംപ്രമൈസിന് വരാനുള്ള ലെവലിലാണ് അവർ കിടക്കുക. അതേപോലെ തന്നെ അത് വരും ചെയ്തു കോംപ്രമൈസിന്. ശശികലനിയും ഇവരെയൊക്കെ സാക്ഷിയാക്കണം എന്നിട്ട് പെറ്റീഷൻ വെച്ചാല് ഇവര് ഇവരടുത്തേക്ക് കോംപ്രമൈസിന് വരുള്ളൂ എന്നുള്ളത് ഇവരെ ബേസ്. അതിനുവേണ്ടി ഇവര് പെറ്റീഷൻ വെച്ചു എന്നല്ല സതീശനും ദീപു. ഇപ്പൊ ഈ അജയൻ വക്കീൽ എന്ന് പറഞ്ഞ ആള് വ്യക്തി എന്ന് പറയുന്ന ആള് ഈ സന്തോഷാമിര പോണ വഴിയിലുള്ള ആളും ആള് ലക്ഷം ക്രിമിനൽ ലോയറും കാര്യങ്ങളും കേട്ടു. ഞാനത് ഞാൻ അറിയില്ല കേട്ടു. അല്ലല്ല വാസുപുരത്ത് ആള് മറ്റേ കോവിഡ് കേസിനൊക്കെ അടിപൊളിയായിട്ട് ജാമ്യം എടുത്തു കൊടുക്കുന്ന ആളാണ്. അപ്പൊ ആളെ വെച്ചിട്ട് പിന്നെ അയാളായിട്ട് ഇവര് ഒരു കോണ്ടാക്ട് ഇവരുടെ മേലില് പെറ്റീഷൻ ഇവരെ കോടതി കയറി പെറ്റീഷൻ വെക്കുമ്പോ അവര് ഡീലിന് നമ്മുടെ അടുത്തേക്ക് വരുത്താൻ ഉള്ളതിന് വേണ്ടി തന്നെ ഒരു ഹൈക്കോടതിയിൽ പെറ്റീഷൻ വെച്ചല്ലേ. അപ്പൊ ഒരു ബില്ലാതി ബില്ലും തന്നെ ഉമ്മരെ ഐഡിയകളും ഒക്കെ ഇല്ലാത്തരങ്ങൾ തന്നെ. ഇവരുടെ പരിപാടി എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ അറിഞ്ഞോളം എല്ലാവരും മനസ്സിലാക്കിയോളം ഇവര് കേസ് മേടിക്കുക. കേസ് മേടിച്ചിട്ട് ഇപ്പൊ ഹൈക്കോടതിയില് ഇപ്പൊ വക്കീലുമാരുണ്ട്. മറ്റേ അവര് ഊട്ടിയിൽ അവരുടെ ശരിക്കും വീട് മറിയണി അവർക്ക് മലയാളം അറിയാം. പെണ്ണ് ഹൈക്കോടതിയിൽ ഇത് പിന്നെ സുപ്രീം കോടതി രണ്ടാരണ്ടുണ്ട്. അപ്പൊ അവര് വെച്ചിട്ട് കേസ് നടത്താൻ കൊടുക്കില്ലായിരിക്കും. ആ ഇപ്പൊ സുപ്രീം കോടതി മറ്റേ സിംഗിനെ ആരെയും വിളിച്ചല്ലോ. അങ്ങനത്തെ പരിപാടിയാണ് നമുക്ക് നമുക്ക് ഇതിപ്പോ നീ വന്നിട്ടിപ്പോ നാട്ടില് നീ കുറച്ച് ലൂസിൽ നിക്കാണ്ടിണ്ടെങ്കിൽ ഇപ്പൊ സുനിൽ വന്നപ്പോ നിന്നെ ഒന്ന് മുട്ടി അവര് പൈസ ഇറക്കി ചാകിട്ടുണ്ടാവില്ല. സുനിൽ എത്ര ദിവസം അവിടെ കിടന്ന് വന്ന് എന്നോട് പറഞ്ഞു സുനിൽ കിടന്ന് നടക്കണ്ട ചേട്ടാ സുനിൽ പലരും അപ്രോച്ച് ചെയ്യുന്നത് എന്നെ പിടിക്കാൻ നോക്കുന്നു നീ പറഞ്ഞില്ലേ. ഇതേ വേറെ വല്ലവരാഞ്ചിനിയെ സുനിൽ പോയിട്ട് സുനിൽ വന്നു വിളിക്കും ഉമ്മാരാഞ്ചിനിയെ പോയി അപ്പൊ തന്നെ കാശ് മേടിച്ചു പോകലിട്ടുണ്ടാവും. പക്ഷെ ഇതിനിപ്പോ ഈ ഇളങ്കോപൻ വന്ന ടീമിലൊക്കെ ഇവരെന്തെങ്കിലും അഡ്വാൻസ് ഒക്കെ മേടിച്ചിട്ടുണ്ടോ? അവരെ കൂട്ടി വരാൻ ചെലവിന് കാശ് വരും അല്ലെങ്കിൽ ചെലവുണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു പൈസ മേടിക്കണമെന്നില്ലേ. ദീപു അതിലൊക്കെ ആൾക്കാരെ അവൻ എന്തായാലും പൈസ മേടിച്ചിട്ടുണ്ടാവും. സതീശിന് മേടിച്ചിട്ടുണ്ടാവും. രണ്ടാളും മേടിച്ചിട്ടുണ്ടാവും. അവർ അപ്പനപ്പന അടിച്ചിട്ടുണ്ടാവും. ചേട്ടനറിയാലോ, ചേട്ടനറിയാലോ, തമിഴ്നാട് ജയിലിൽ കോയമ്പത്തൂർ ജയിലിൽ കിടന്നിട്ട് ദീപു ഇറങ്ങി ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ മറ്റേ കോവിളിയാറിന്റെ വീട്ടിൽ കയറിയിട്ട് റോബറി നടത്തി തരാം. അത് കേസായി കണ്ണൂര്. കണ്ണൂര് പോയിട്ട് ഇവൻ റോബറി ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയതല്ല ഈ ദീപു. അതിൽ വന്നിട്ട് ഇവന് കേസായിട്ടില്ല കണ്ണൂരിലാ. എനിക്ക് അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഇതിനോട് ചോദിക്കണം. അതിന് പറഞ്ഞത് കേസ് രജിസ്റ്റർ ചെയ്യണ്ടല്ലോ. അത് അത് കേസായി ഇവൻ റിമൈൻഡിൽ കിടന്നിട്ടല്ലേ ലാസ്റ്റ് ഇവനെ ഗ്രാമത്തില് എടുത്തിട്ടല്ലേ കണ്ണൂര് കൊണ്ട് വിട്ടിട്ടാണ് ഇവൻ ഇതായേ. മറന്നുപോയി ഞാനത്. അത് ആ കഴിഞ്ഞ ഓർമ്മയില്ലായിരുന്നു. പക്ഷെ അവൻ റിമാൻഡായി എന്നുള്ളത് ഞാൻ പിന്നെ അതിനെ പറ്റി ചിന്തിക്കാന്ന് ചോദിക്കാനൊന്നും പോയി. തമിഴ്നാട്ടിലെ മെയിൻ ക്രിമിനലുകളെ വെച്ചിട്ടാണ് ഈ പരിപാടി. ഇവൻ ജയിലിൽ നിന്നിട്ട് സൂത്രധാരണ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവരറിഞ്ഞിട്ട് പാലക്കാട് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഈ പോയി പണിയിപ്പിച്ചും കാര്യങ്ങളൊക്കെ ഭയങ്കര വാർത്തയില്ലായിരുന്നു. അതല്ല ഈ സുനിൽ വന്നിട്ട് സുനിൽ എന്തായി? സുനിൽ ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ആരും വീഴാണ്ട് ഇപ്പൊ സുനിൽ തിരിച്ചങ്ങോട്ട് തന്നെ പോകുന്നില്ല ഗൂഢല്ലൂർക്ക്. അവനെ ഇവിടെ ഉള്ള സകല ഗുണ്ടകളെടുത്തും കിടന്നു ചെന്നു. അപ്പൊ അതില് വേറൊരു മോഹൻ എന്ന് പറഞ്ഞ വേളുണ്ട് കല്ലൂരത്തെ. പിന്നെ എന്റെ ഒരു ബന്ധുകാരുണ്ട് മണി എന്ന് പറഞ്ഞിട്ട് ഇവര് മണ്ണടിയിലെ മെയിൻ ആൾക്കാരാണ്. കോളേജിലേക്ക് മുമ്പ് കോളിലൊക്കെ അടിച്ചിട്ട് പറ്റപ്പോ അപ്പൊ ഇവരെടുത്ത് ചെന്നിട്ട് പറഞ്ഞു. അപ്പൊ അന്ന് 2017 പിടിച്ചപ്പോ ഈ സുനിലിന്റെ കേസൊക്കെ കേട്ട് പറഞ്ഞു. അത് കുട്ടിക്ക് ജാമ്യം എടുത്ത കുറച്ചുള്ള കോർത്ത കാരണമാണ് എന്റെ ചേട്ടന്മാ അനിയന്മാരൊക്കെ പെട്ട
ഈ കാര്യങ്ങൾ വാർത്ത വന്നപ്പോ പിന്നെ എന്തിനും ഇയാള് കോംപ്രമൈസ് നടക്കണം. ജാമ്യത്തിലെടുത്തു പിന്നെ പത്രാശം തന്നെ ജാമ്യമാരെടുത്തിട്ടു പിന്നെ അവർക്ക് കേസില്ലല്ലോ. അവർക്ക് കേസിൽ ഇതായ കാരണം അതിനുശേഷം ജാമ്യം എടുത്തവരൊക്കെ നിന്റെ വീട്ടിൽ വന്ന് നിക്കണ്ട പ്രശ്നം. ഇതെന്ന് പറയുന്നത് ഇപ്പം വന്ന് തിന്നാള് വരെ വന്നിട്ട് ഇപ്പൊ എന്റെ വേറൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ വെച്ചു ഉപയോഗിച്ചിട്ട് അതായത് കൊല്ലത്ത് ശാസ്താം കൂട്ടൽ പോയിട്ട് അടിച്ചതിന്റെ കേസ് അവനെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് അവൻ ഞാനായിട്ട് കമ്പനിയുള്ള വരുന്ന അവന് ഭീഷണിപ്പെടുത്തി. അവന് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ എസ് സി എസിൽ പോയിട്ട് അവനും അവന്റെ പെണ്ണൂര് കംപ്ലൈന്റ് കൊടുക്കുന്നു പറഞ്ഞു. കാര്യങ്ങളായി കഴിഞ്ഞ കേസിനാണ് വിഷു കൊടുക്കുന്നേ. ഈ പറയുന്ന ആൾക്ക് ഇപ്പൊ കേരളത്തിൽ ഒരു വാറണ്ട് ഉണ്ടെന്നാണ് എന്നോട് സ്കൂളിലത്തെ പോലീസുകാരൻ പറഞ്ഞത്. കേരളത്തിൽ ഇവന്റെ അനിയൻ സജീവൻ അതിന്റെ പൈസയും കാര്യങ്ങൾ പോലീസുകാരൊക്കെ വന്നപ്പോ പൈസയും കാര്യങ്ങളൊക്കെ ഒടുക്കി വിട്ടതാ. ഇതിനെ ഞാൻ ആനന്ദണ്ണനെ കിട്ടുമ്പോ ഞാൻ ആനന്ദണ്ണനോടൊന്ന് സൂചിപ്പിച്ചു വെക്കില്ലേ. എന്റെ വീട്ടിലേക്ക് എങ്ങനെയാണ് തമിഴ്നാട് ജീപ്പ് ഇത് കാര്യങ്ങൾ ട്രാവലർ ഇത് കാര്യങ്ങളൊക്കെ വന്നു മുപ്പാട് വന്ന ഒരു ഇന്നോവയില് വന്നിട്ടാണ് എന്റെ വീട്ടിലൊക്കെ ബഹളം വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നാട്ടുകാര് അലമ്പായിട്ടാണ് പുതുക്കാട് പോലീസിനെ വിളിച്ചിട്ട് സുനിലിനെ കൊണ്ടുപോയിരുന്നു. അതായത് പുതുക്കാട് പോലീസുകാർക്ക് അറിയാലോ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ എന്നെ അറിയുന്നപ്പോ അത് പറഞ്ഞു അവനൊക്കെ ഞങ്ങൾ ഒരു വാക്ക് വെച്ച് കഴിഞ്ഞ സ്റ്റേഷനിൽ വരുന്ന ആൾക്കാരാ പിന്നെ എന്തിനാ നിങ്ങൾ ഇത്ര പട്ടാളായിട്ട് വന്നാണ് അന്നത്തെ സി ഐ സുധീര അന്നെ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ ഹാജരായി. അന്നോട് പറഞ്ഞു നീ പോയി എവിടെയെങ്കിലും രക്ഷപ്പെട്ടോ ഇവര് എന്നിട്ട് ഞങ്ങളെ മാക്കാമാരാ ചെയ്യുന്നു ഇവര് വന്നിട്ട് ഇതിന്റെ ചെയ്യണ്ടേ മര്യാദ. അങ്ങനെ കൊറേ കാര്യങ്ങൾ എന്തായാലും ഇതായി നമുക്ക് അങ്ങനെ ഒരു പേടിയും കിടക്കേണ്ട കാര്യമില്ല. ഇത് നീ പുറത്ത് കൊണ്ടുവന്ന് തന്നതിന് അത് ഞാൻ മേലെ ഞാൻ ആനന്ദണ്ണൻ മുഖേനാണ് നമുക്ക് ഞാൻ വേറെ ആരും വിളിക്കലും തെളിക്കാൻ നിൽക്കാറില്ല. അത് ഞാനിവിടെ ഇപ്പൊ നമ്മുടെ പോലീസിൽ ആരാഞ്ചെങ്കിൽ ഇതിന്റെ അന്വേഷണം ഇപ്പൊ ഡി എസ് പിയോട് ആരോടെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും നിനക്ക് വല്ല സപ്പോർട്ടുകൾ ഇട്ടാ അതല്ലെങ്കിൽ കേസ് ഇപ്പൊ കോടതിയിൽ വരുമ്പോ ആനന്ദണ്ണന്റെ പണ്ടൊക്കെ എന്തെങ്കിലും ഞാൻ ഒന്ന് റെഡിയാക്കി തരണ്ടടാ എന്ന് വെച്ചാൽ അത് ഇപ്പൊ നീ പറഞ്ഞ ഒരു ഉപകാരത്തിന് നമ്മൾ എന്തായാലും വെറുതെ ആക്കില്ല. ഈ ഫോൺ ഫോൺ വന്നുകൊണ്ടേ കാരണം വാട്സപ്പിൽ വിളിച്ചുകൊണ്ടേ കൂട്ടുകാരൻ ശരിയെടാ ഓക്കെ വേറെ എന്തെങ്കിലും ഉണ്ടോ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടോ പറയാം. അത് നീരുണ്ട് ഇതിന്റെ പിന്നെ ചുമ കൂടുതല ഇത് കാര്യങ്ങൾ പിന്നെ എന്നൊക്കെ പരമാവധി പുറത്തേക്ക് ഞാൻ പോയിട്ട് വരുമ്പോ ഞാനല്ല പുറത്തേക്ക് പോകണം. ശരി അപ്പൊ പറഞ്ഞോ അമ്മോട് ഞാൻ നെക്സ്റ്റ് എന്ന് പറഞ്ഞു ഞാൻ വരുമ്പോ നീ വരുമ്പോ നേരിട്ട് വരുമ്പോ കാണാൻ ഒന്ന് കഴിഞ്ഞ ശേഷം വന്നിട്ട് കുറച്ച് ദിവസം നിക്കണം അപ്പൊ കാണാട്ടോ. ശരി ഓക്കേടാ ഓക്കേ ഇപ്പോഴത് കുടനാട് ഓകാരത്തിൽ കണ്ണൻ എങ്കിലെ ജയലളിതാവിൻ കാർ ഡ്രൈവറെ കുടനാട് പോലീസാർ വിചാരണക്കുള്ളാക്കിയിരിക്കിറാർ. இந்த கண்ணனை எப்படி விசாரணைக்குள்ளாக்கி இருக்கிறார்கள் என்றால் கனகராஜ் இந்த குற்றவாளிகளிடம் நான் ஒருவேளை இல்லாமல் போனால் நீங்கள் கண்ணனின் பேரை சொல்லி போலீசார் பிடித்தால் தப்பித்து கொள்ளுங்கள் என சொல்லியிருக்கிறார். ஆகவே இந்த கண்ணனுக்கும் குடநாட்டு கொள்ளைக்கும் என்ன தொடர்பு என்கிற அடிப்படையிலான விசாரணை என்பது இப்பொழுது நடந்து கொண்டிருக்கிறது. போலீஸ் இதுவரை விசாரிக்காதது என்னவென்றால் இந்த கேரள குற்றவாளிகளிடம் இளங்கோவன் எப்படி பேரம் பேசினார் என்பதை போலீஸ் விசாரித்தும் அதில் ஒன்றும் இல்லை என சொல்லி நழுவிவிட்டார்கள். அதேபோல அவரை கொலை முயற்சி செய்தார் என கனகராஜின் சகோதரர் பழனிவேலு கொடநாடு வழக்கில் கைது செய்யப்பட்டிருக்கிறார். இந்த பழனிவேல் எடப்பாடியின் அண்ணனை சந்தித்து பேசினார். அவர் மூலம்
ஒரு பெரிய வீடு கட்டி தருவதாக வாக்குறுதி கொடுத்தார். அதே போல் பழனிவேலுக்கு டிப்போ மேனேஜர் பதவி கிடைக்கும் என வாக்குறுதி அளிக்கப்பட்டது. இந்த வாக்குறுதிகள் அளிக்கப்பட்டது பற்றி இதுவரை கைது செய்யப்பட்ட பழனிவேலிடம் எந்த விசாரணையும் நடத்தப்படவில்லை. இப்படி எடப்பாடி தொடர்பான பல விஷயங்கள் தொடர்ந்து வெளிவந்து கொண்டிருந்தாலும் இதில் போலீஸ் உரிய அக்கறை செலுத்தவில்லை என்பதுதான் கொடநாடு வழக்கை கூர்ந்து கவனித்து கொண்டிருக்கக்கூடிய சமூக ஆர்வலர்களின் கோரிக்கை. ஆகவே எடப்பாடி சட்டமன்றத்தில் கொடநாடு வழக்கு என்மேல் பாயப்போகுது என்று அலறினார். மேத்யூ சாமுவேல் மீது வழக்கு போட்டார், சயனை சிறைக்குள் தள்ளினார். அடுத்த கட்டமாக வாளையார் மனோஜ், கனகராஜின் சகோதரர் பழனிவேல் மற்றும் இளங்கோவன் மூலம் கொடநாடு குற்றவாளிகளிடம் பேசினார். இப்படி தனக்கு எந்த விதத்திலும் தொடர்பு இல்லாத ஒரு கொலை வழக்கை பற்றி எடப்பாடி இவ்வளவு அக்கறை எடுத்து ஏன் அதை மறைக்க முயற்சிக்க வேண்டும்? அவரது ஆட்சி காலத்திலேயே ஒரு ட்ரையலையே முழுக்க முழுக்க சொத்தையாக ஒரு ட்ரையலையே நடத்தினார். அவரது ஆட்சி காலத்தில் நடந்த புலன் விசாரணை என்பது மோசமாக இருந்தது என ஏகப்பட்ட விஷயங்கள் எடப்பாடிக்கு எதிராக இதில் இருக்கிறது. முரளி ரம்பா என்கிற எஸ்பி முழுக்க முழுக்க எடப்பாடிக்கு ஆதரவாகவே கொடநாடு வழக்கில் புலன் விசாரணை நடத்தியிருக்கிறார். இந்த விஷயங்கள் எல்லாம் இப்பொழுது விசாரணை நடத்தக்கூடிய போலீசாரின் கவனத்திற்கு ஏன் வராமல் போனது? எடப்பாடி இந்த அளவுக்கு சிக்கலில் மாட்டிக்கொள்ளக்கூடிய அளவுக்கான சாட்சியங்கள் எடப்பாடிக்கு எதிராக இருக்கிறது என்பதை வெளிக்காட்டத்தான் இந்த ஆடியோவை நக்கீரன் வெளியிருக்கிறது. நன்றி. நக்கீரன் டிவிக்கு சப்ஸ்கிரைப் செய்யுங்கள். உங்கள் ஆதரவே எங்கள் பலம். ஆசிரியர்களுக்கு நண்பனாகவும் மாணவர்களுக்கு ஆசானாகவும் திகழும் தேர்வு வழிகாட்டி, ஒவ்வொரு பாடத்திற்கும் அனுபவமிக்க ஆசிரியர்களின் துல்லியமான தெளிவான விடைகள். CNC இருக்கு, தேர்வு பயம் எதற்கு? இது தீரன் பப்ளிஷிங் ஹவுஸ் விற்பனை வெளியீடு.